നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞാനേ ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. അതായത് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ, ഉപ്പിളിയത്തെ അവിടെ പത്നിയുടെ വീട്ടിൽ നിറയേ ഉണ്ട്. ഒരു വലിയ മരം അതിമ്പോൾ നിറയെ ഇങ്ങനെ ഈ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുക. അറിയാലോ, നോക്കൂ, എന്താ അറിയാലോ, ബബ്ലുസ് നാരങ്ങ. ഇതിൻ്റെ ഒരുപാട് നാരങ്ങകൾ അവരുടെ മുറ്റത്ത് ഇങ്ങനെ നിറയെ നിൽക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് അതിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞിട്ട്, എൻ്റെ അനിയത്തിയോട് പറഞ്ഞിട്ട് അവൾ എനിക്ക് എടുത്തു തന്ന ഫോട്ടോ ആണ്. കണ്ടില്ലേ, അവരുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാലത്തെണീറ്റ് വരുമ്പോൾ ചിലപ്പോൾ പഴുത്ത് താഴെ കിടക്കുന്നുണ്ടാവും, വീണിട്ട് അതെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പഴുക്കണ അല്ലോടെ മൂപ്പാവണത് മൂപ്പാവണത് പൊട്ടിച്ചെടുക്കാം. ഒരുപാട് ആൾക്കാർ അവരുടെ വീട്ടിൽ പോയിട്ട് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എത്ര അല്ലേ. അപ്പോൾ ഇന്നലെ ഇവിടുന്ന് ജ്യോതി അമ്മ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊടുത്തേച്ചതാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ പിന്നെ ആർക്കും വേണ്ട അല്ലേ. ഇരുമ്പുളി എല്ലാവർക്കും ഇഷ്ടമാണ്. വെല്ലോടത്തു നിന്ന് കിട്ടുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ടുവന്ന് അവർ എന്തൊക്കെ ചെയ്യുക അല്ലേ. അതേപോലെ തന്നെ ഈ സാധനവും അങ്ങനെ തന്നെയാണ്. നമുക്ക് സ്കൂളിൽ പോണ കാലത്ത് നമ്മൾ സ്കൂളിൻ്റെ അവിടെ നിന്ന് കിട്ടുമ്പോൾ ഇങ്ങനെ മുറിച്ച് അല്ലികളാക്കിയിട്ട് ഇങ്ങനെ വയ്ക്കും. ഒരല്ലിക്ക് 5 രൂപ എന്നൊക്കെ പറഞ്ഞാൽ 10 രൂപ എന്നൊക്കെ പറഞ്ഞാൽ വയ്ക്കൂല്ലേ. എന്താ ഇഷ്ടം എന്നറിയോ കുട്ടികൾക്ക്, എത്ര വാങ്ങി തിന്നാലേ. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടായാലേ നമുക്ക് പിന്നെ വേണ്ട. അങ്ങനെയല്ലേ എല്ലാവരും അനുഭവം അങ്ങനെ തന്നെയാണ് കേട്ടോ. അതേപോലെ ലൂബിക്ക ഉപ്പിളിയത്ത് എത്രയാ നിൽക്കണമെന്നറിയോ. ഇപ്പം ഒന്നും വേണ്ട. പണ്ട് ഞാൻ കൊതിച്ചിട്ട് ഞാൻ ഒരു തൈ വാങ്ങിച്ചു വെച്ചതാണ്. ഇപ്പം അത് വലിയ മരമായി ഇഷ്ടം പോലെയുണ്ട്. അതിൻ്റെ ഒരു തൈ ഇവിടെ കൊണ്ടുവച്ചു ഞാൻ. ഇവിടെ ഞങ്ങൾ വീട് പണി വന്നപ്പോൾ അതൊക്കെ വെട്ടി കളഞ്ഞു. ഇവിടുത്തെ എല്ലാം കളഞ്ഞു കേട്ടോ. ഇനി വീണ്ടും വെച്ചിട്ട് വേണം. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടായാൽ ആർക്കും വേണ്ട. പക്ഷെ ഇതിന് എത്രയോ ഗുണങ്ങൾ എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. പറയട്ടെ ഞാനൊന്ന്. ആദ്യം നമുക്കൊന്ന് മുറിക്കണ്ടേ. അപ്പം നല്ല കട്ടിയുള്ള തൊണ്ടാണിത്. നാരങ്ങ എന്നുള്ളൊരു പേര് അല്ലേ, ബബ്ലുസ് നാരങ്ങ. അപ്പം നാരങ്ങ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങയുടെയും അതുപോലെ വടുകപ്പുളി നാരങ്ങയുടെയും ഒക്കെ വംശത്തിൽപ്പെട്ട ആളാണ്. അപ്പം ഇതിനെന്താ ഗുണം, ധാരാളം വിറ്റാമിൻ സി ഉണ്ട്. സിട്രിക് ആസിഡ് വിറ്റാമിൻ സി ധാരാളം ഉള്ളത് കാരണം ചെറുനാരങ്ങയായാലും അതുപോലെ തന്നെ കൊടുക് പുളിനാരങ്ങയായാലും ഇതായാലും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടായാൽ ആർക്കും വേണ്ട. അപ്പോൾ ഇത് നമുക്ക് നിത്യവും വീട്ടിലുണ്ടെങ്കിൽ കഴിക്കുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിക്കാം. വെട്ടുകത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് ഇത് തൊണ്ടകൾ നീക്കം ചെയ്യാം. ഓക്കെ, നല്ല ഒരു നല്ല കട്ടിയുള്ള തൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ. നോക്കൂ, നല്ല ശക്തി വേണം കേട്ടോ അതിന്, നല്ല ശക്തി വേണം. ഇത്രയും കട്ടിയുള്ള തൊണ്ടാണ് ഇതിൻ്റെ. ഈ തൊണ്ടും കളയില്ല. ഇവിടെ ഇത്രയും കാലം നമ്മൾ ചെയ്തിരുന്നത് കളയാറ പതിവ്. പക്ഷെ അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ പൊളിക്കുമ്പോൾ എന്ത് നല്ല വാസനയെന്നറിയോ, ഇതിൻ്റെ തൊണ്ടുണ്ടല്ലോ നല്ല കട്ടിയുള്ള തൊണ്ടാണ്. ഇതിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ചെത്തുക. വേണമെങ്കിൽ തൊലി കളയണേ കളയാം, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ചെത്തിയിട്ട് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങില്ലേ, ഡ്രൈ ഫ്രൂട്ട്സ് പഴങ്ങൾ, അതായത് പല തരത്തിലുള്ള പഴങ്ങൾ, വില കൂടിയ പഴമാവാം, ഉദാഹരണമായിട്ട് ചെറി, അതുപോലെ കിവി, അതുപോലെ പഴം, ഈ വാഴപ്പഴം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പഴങ്ങൾ അധികമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ചെത്തിയിട്ട് പീസസ് ലെയർ ലെയറായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കുകയാണ്. അതേപോലെ ഈ സാധനവും ഇങ്ങനെ ചെത്തുക കണ്ടോ. അതേപോലെ ചെത്തിയിട്ട് ഇങ്ങനെ മുറിക്കുക, എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക. എന്നിട്ട് ഈ ചെറുതായിട്ടൊന്ന് മധുരം, ചെറിയ മധുരം പഞ്ചസാര എങ്ങാനും പതുക്കനെ പാവാക്കിയിട്ട് ഇത് അതിലിട്ടിട്ട് മിക്സാക്കി എടുക്കുക. നമുക്ക് നോക്കൂ, നിങ്ങൾ മിക്സഡ് ഫ്രൂട്ട് നമ്മുടെ സാധനം ഉണ്ടല്ലോ അത് വാങ്ങി കഴിക്കുമ്പോൾ ഓരോന്നെടുത്ത് നോക്കുമ്പോൾ അറിയാം, ഒരു കിവി ഫ്രൂട്ടിൻ്റെ സ്ലൈഡ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇതെന്താന്ന് പോലും എനിക്കറിയേണ്ടത്, ഇത് എന്ത് സാധനമാണാവോ,
എന്ത് സാധനമാണെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം പഞ്ചസാരയിൽ ലായനിയിൽ ഇട്ടിട്ട് ഇതിനെ ഹാർഡാക്കി എടുക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ ഇത് നല്ല സാധനമാണ്, ഇത് ഇതിനൊക്കെ പറ്റും. അപ്പോൾ ഒരു ഇത്തിരി സാധനം പോലും കളയുന്നില്ല. പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. അച്ചാറുണ്ടാക്കുമ്പോൾ ഈ തൊണ്ടും കുറച്ചൊക്കെ ഈ വല്ലാണ്ടുള്ള തൊലി കളഞ്ഞിട്ട് ബാക്കിയൊക്കെ ഇതിനുള്ളിലിടാം കേട്ടോ. ഇനി ഇത് നമ്മൾ മുറിച്ചു എന്നാട്ടോ, ഒരു കഷ്ണം ഞാനിങ്ങനെ എടുത്തിട്ട് മുറിച്ചു വീണ്ടും ഇനി അല്ലിയാക്കണം കേട്ടോ. ഉണ്ടോ, വലിയ വലിയ അല്ലികളാണ്, നാരങ്ങ അല്ലികൾ. നമ്മൾ ഇങ്ങനെ ചെയ്യുക, ഇതിനെ അല്ലിയെടുക്കുക, ഒന്നുകൂടി മുറിക്കട്ടെ കേട്ടോ. ഇതിനുള്ള വലിയ കുരുണ്ട് കണ്ടോ, വലിയ കുരുണ്ട്. ഈ കുരു നമ്മൾ കളയുക ചെയ്യുക. ഇതാണ് മുളച്ചാൽ വലിയ മരം ഉണ്ടാവും, ധാരാളം ഉണ്ടാവും. വലിയ മരം കേട്ടോ, കുറേ സ്ഥലം വേണം അതിന്, അങ്ങനെ ഉണ്ട്. ഇതാക്കോ, ഇത് ഇങ്ങനെ ചവച്ചരച്ച് ഇങ്ങനെ കഴിച്ചാൽ ചെറിയ പുളിയുണ്ട്, മധുരമുണ്ട്, ഫൈബർ ധാരാളം ഉണ്ട്. അറിയാലോ ഫൈബർ ഉണ്ടായാൽ നമ്മുടെ ദഹനത്തിന് അയറിന് നല്ലതാണ്, ഫൈബറുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ധാരാളം ഫൈബറുണ്ട്, അപ്പോൾ നല്ല സാധനമാണ്. പിന്നെ പുളിയുണ്ട്, മധുരമുണ്ട്, സ്വാദുണ്ട്. ഇതിൻ്റെ നീര് ഇങ്ങനെ നന്നായിട്ട് കടിച്ച് ചവച്ച് ഇങ്ങനെ കഴിച്ചാൽ തൊണ്ണിലുണ്ടാകുന്ന പഴുപ്പൊക്കെ അത് മാറും. അത്ര തൊണ്ണുമ്മ ഉണ്ടാവുന്ന പഴുപ്പ് മാറാനായിട്ട് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ദിവസം കിട്ടുകയാണെങ്കിൽ ദിവസം കഴിക്കുക, എപ്പോഴൊക്കെ കിട്ടുമോ അപ്പോഴൊക്കെ കഴിക്കുക, കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ചിട്ട് വൈകുന്നേരം കഴിച്ചാൽ, എന്നുമല്ല വല്ലപ്പോഴൊക്കെ കഴിച്ചാൽ, നമ്മുടെ മസിൽ പെയിൻ ഉണ്ടല്ലോ, മസിൽ രാത്രിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ മസിലിങ്ങനെ വലിഞ്ഞു മുറുകിയിട്ട് നമുക്ക് ഭയങ്കര വേദന ഉണ്ടാവില്ലേ, മസിൽ കയറുക, അതൊക്കെ മാറാനായിട്ട് ഇതിൻ്റെ നീര് നല്ലതാണ് കഴിക്കുന്നത്. പിന്നെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രഷറൊക്കെ ഇല്ലേ, ബ്ലഡ് പ്രഷറ്, അത് നോർമലാക്കാനായിട്ട് ഇത് നല്ലതാണ്. ബബ്ലോസ് നാരങ്ങ രസിക്ക് വേണോ? പറ്റേ വരുമോ? പറഞ്ഞ മനസ്സിലായോ? പ്രഷറ് നോർമലാക്കാനായിട്ട് ഇത് ദിവസവും കഴിക്കണം, നല്ലതാണ്. കുറേയല്ല, ദിവസം ഒരു അല്ലി കഴിച്ചാൽ മതി. നമ്മുടെ പല്ലുമ്മ ഉണ്ടാവണം മോണ പഴുപ്പൊക്കെ ഇല്ലേ, അത് മാറാനായിട്ട് നല്ലതാണ്. പിന്നെ ബ്ലഡ് പ്രഷർ പറഞ്ഞില്ലേ, വിറ്റാമിൻ സി ധാരാളം ഉള്ളത് കാരണം രോഗപ്രതിരോധ ശേഷി, കാൽസ്യം, അതുപോലെ എല്ലിന് വേണ്ടിയുള്ള ഫോസ്ഫറസ്, സോഡിയം, കാൽസ്യം, ഇതൊക്കെ ധാരാളം ഉള്ളത് കാരണം കൊണ്ട് തലമുടി ഉണ്ടാവാനും എല്ലിന് ശക്തി ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മുടെ അതിൻ്റെ വില മതിക്കുന്നില്ല. പക്ഷെ നമ്മുടെ സ്കൂളിൻ്റെ പഠിക്കാതെ വിൽക്കാൻ വെച്ചപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം വാങ്ങിയില്ലേ പോയിട്ട്? അതല്ലേ നല്ലതാ. അപ്പൊ ഇത് കിട്ടുകയാണെങ്കിൽ ആരും കളയരുത് കേട്ടോ, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അത് നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ധാരാളം ഉണ്ട്, അതുപോലെ തന്നെ ഫൈബർ ഉണ്ട്. അപ്പം നല്ല ദഹനത്തിന് നല്ലതാണത്, മനസ്സിലായ? നല്ല ദഹനം ഉണ്ടാവും, മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയാനായിട്ട് നല്ലത് അത് കഴിക്കുന്നത്. തടിയുള്ള ആൾക്കാർ, പൊണ്ണതടിയുള്ള ആൾക്കാർ, വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർ ദിവസം കഴിക്കണം, നല്ലതാണ്. തലമുടി ഒഴിയാതിരിക്കാനും തലമുടി വലുതാവാനും നല്ലതാണ്. കാൽസ്യം ഇഷ്ടം പോലെ. പിന്നെന്നറിയോ, ക്യാൻസറൊന്നും വലിയ അത്ര
ക്യാൻസറിനെ പ്രതി അങ്ങനെ തീർക്കാനായിട്ട് ഇതിന് ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതില്ലാത്ത ഒരു ഗുണങ്ങളൊന്നുമില്ല, എല്ലാ ഗുണങ്ങളും ഉള്ള സാധനമാണ്. പക്ഷെ നമ്മുടെ ചുറ്റുമുള്ള ഈ ഇതുപോലെ പ്രകൃതിദത്തമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഇതിനെ നമ്മുടെ വീട്ടിൽ വെറുതെ കിട്ടല്ലേ, അതിനൊരു വിലയില്ല, കളയുക. നമ്മൾ പോയി മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കാൽസ്യത്തിനുള്ള ഗുളിക മേടിക്കുക അല്ലേ, വിറ്റാമിൻ സിയുടെ ഗുളിക മേടിക്കുക, അതൊക്കെ മേടിച്ചിട്ട് കഴിക്കുക. ഈശ്വരാ പ്രകൃതിയിലുള്ള ഒരു വസ്തുക്കളാണ്. ചീര, നമ്മൾ ചീരയൊക്കെ ധാരാളം കഴിക്കുന്നില്ലേ, അപ്പൊ പക്ഷെ നമ്മൾ ചീര കഴിക്കാണ്ട് എന്ത് ചെയ്യണു, അവിടെ പോയി ഗുളിക മേടിച്ചിട്ട് കഴിച്ചിട്ട് അത് കിടന്നുറങ്ങുമ്പോ മസിൽ കൊച്ചു, അതൊന്നും വരില്ല എന്ത് കഴിച്ചാല്. ഇതാ ചറുണ്ടാക്കാം, നാളെ ചറുണ്ടാക്കാട്ടോ നമുക്ക്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ തരാം. പപ്പിനിയുടെ വീട്ടിലേക്ക് കുറേ ഉണ്ട് കേട്ടോ, ഇവർ വീട്ടിൽ കുറേ ഉണ്ട്. ഒരു ചിലവില്ലല്ലോ, ആർക്കും ആർക്കും വേണ്ട, സ്വന്തം വീട്ടിലുണ്ടാകുമ്പോൾ ആർക്കും വേണ്ടല്ലോ. ഒരു അടുത്ത സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ട് അപ്പോൾ ഇതിൻ്റെ അല്ലി ധാരാളം കഴിക്കുക. അതുപോലെ തൊണ്ട്, ഇതിലാണ് കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത്. അത് കിട്ടാനായിട്ട് ഞാൻ പറഞ്ഞു വെച്ച് എത്തിക്കഴിഞ്ഞിട്ട് ഇതിനുള്ള അച്ചാറുണ്ടാക്കി കഴിക്കാം. അതുപോലെ തന്നെ ഉണക്കിയിട്ട് ഡ്രൈ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ നാരങ്ങ, ബ്ലൂസ് നാരങ്ങ, നമ്മുടെ വീട്ടിൽ ഒരു തൈ ഉണ്ടെങ്കിൽ അത് വലുതാവട്ടെ, അതിമ ധാരാളം ഉണ്ടാവട്ടെ, നമുക്ക് ഉപയോഗിക്കാം, ചുറ്റുപാടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് മുറിച്ചിട്ടില്ല കേട്ടോ, അത് വേറൊരെണ്ണം മുറിച്ചതാണ്, ഇത് നാളെ മുറിക്കാം. ഒന്നിച്ച് കഴിക്കാൻ പാടില്ല കേട്ടോ, എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്. അധികമായാൽ അമൃതം വിഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അധികം ഒന്നും വേണ്ട, എല്ലാം ഒരു ഒരു മിതമായ രീതിയിൽ ഇടയ്ക്കൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇത് ഇഷ്ടമായെങ്കിൽ, ഇതും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിന്നാരങ്ങ വർഗത്തിൽപ്പെട്ട എല്ലാതും നമ്മൾ ഉപയോഗിക്കൂ. ഞാൻ പറഞ്ഞു എല്ലാം ഒരു ലിമിറ്റ് മാത്രം, പരിധിയുണ്ട്. അമൃത അധികമായാൽ അമൃതും വിഷം തന്നെ പറഞ്ഞത്, അതനുസരിച്ച് ചെയ്യാം. ഓക്കെ, താങ്ക് യു.